എൻ്റെ ലൈസൻസ് കിട്ടി കേട്ടോ. ലൈസൻസ് എന്ന് വെച്ചാൽ എനിക്ക് ശ്രീലങ്കയിൽ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടി. സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പോണ വഴിക്ക് ഒരു ചെറിയൊരു പണി പറ്റിയതാണ്ടാ. 26 ഓക്കെ. എന്തൊക്കെ ആവണമെന്നോ. പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വേറൊരു രാജ്യത്തിൽ നിന്നിട്ട് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. സംഭവം ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ശ്രീലങ്കയിലാണ്. ഞാനിതാ ഇന്ന് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം. ആദ്യം തന്നെ നമുക്ക് എനിക്ക് പെർമിറ്റ് ഇല്ല, അതായത് ലൈസൻസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അതായത് ഇവിടെ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പെർമിറ്റ് എടുക്കണം. അപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, 1 കിലോമീറ്റർ ആറ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി കൊണ്ട് പോണേ. അപ്പോൾ ഞാൻ പോകുന്നത് MTയിലാണ് കേട്ടോ. ഇതാണ്ടോ വണ്ടി ഉണ്ടോ. ഇത് രാവിലെ ഇവിടെ നിന്ന് ഒരു ആള് കൊണ്ട് തന്നതാണ്. റെന്റാണ് സംഭവം. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി, നല്ല മഴ കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ അങ്ങോട്ട് കംപ്ലീറ്റ് നനയുന്നതാണ് എൻ്റെ ഒരു ഇത്. അപ്പം മാക്സിമം എവിടെയെങ്കിലും നിന്നൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, വീഡിയോയിലോട്ടല്ല, നമുക്ക് റൈഡ് ചെയ്യാം. ഇവിടെ നിന്ന് തിരിക്കാം. പിന്നെ ചെയ്യുന്നത് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അഡ്വഞ്ചർ എന്ന് പറയുമ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ അതൊരു അഡ്വഞ്ചർ തന്നെയാണ്, അതും വേറൊരു രാജ്യത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്തായാലും പെട്രോൾ അടിച്ചിട്ട് എങ്ങോട്ടും തിരിയാം. എനിക്കിവിടെ നിങ്ങൾക്കറിയാലോ, ഇവിടെ ആരെയും അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഒരാളിനെ പരിചയപ്പെട്ടു, അതായത് ഓൺലൈൻ വഴി പരിചയപ്പെട്ട് പുള്ളിക്കാരൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ബൈക്ക് പോലും എടുത്തത്. ഇപ്പം നേരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമൊബൈൽ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോണേ. ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ സ്ഥലം ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതാണ് തോന്നുന്നത് കേട്ടോ, എന്തായാലും പോയി നോക്കട്ടെ. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ നമ്മുടെ പാസ്പോർട്ട്, വാലിഡ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കേട്ടോ. ഇത് 3 വേണ്ടത്. ഓക്കെ, ഇനി 1.3 കിലോമീറ്റർ ആണ് ഇവിടുന്ന് കാണിക്കുന്നത്. ശരിക്കും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നീ റെയിൻകോട്ട് എടുത്തോണ്ട് അല്ലാതെ പോകരുത് എന്ന് പറഞ്ഞ്. അമ്മമാർ പറയണ കാര്യം കേട്ടില്ലെങ്കിലേ അനുഭവിക്കേണ്ടി വരും കേട്ടോ. അങ്ങോട്ട് നോക്ക്, എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഞാനേ ഇത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോകും. അപ്പൊ അമ്മ പറയും, അമ്മ വീഡിയോ കാണുമ്പോൾ പറയും, നീ അത് ഞങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ലെറ്റ്സ് സീ ദിസ്. എങ്ങോട്ട് നോക്കണ്ട, ആരെയെങ്കിലും നിൽക്കണേ കേട്ടോ. ഒരു രക്ഷയില്ല. ഓക്കെ, ഇത് അതായത് എങ്ങനെ പറയാം, കൊളംബോ സിറ്റിയാണ് കേട്ടോ. ഇത് കണ്ടാ, ഇത് ലോട്ടസ് ടവറാണ് ഈ നിൽക്കുന്നത്. അതായത് നമ്മളിങ്ങോട്ട് പോവും, അത് പോയിട്ട് തിരിച്ചു വരുമ്പം നമുക്കത് പറ്റി എന്തായാലും കയറാം കേട്ടോ. ഓക്കെ, അതിന് വേണ്ടി ഒന്നുമില്ല, ഈ ജസ്റ്റ് ഇതിൻ്റെ വ്യൂ കാണാമെന്നേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ കയറാമെന്നാണ് പറയണത്. നോക്കട്ടെ, എന്തായാലും കയറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് തിരിക്കാം. ഒറ്റ പേടിയേ ഉള്ളൂ, പോലീസ് എങ്ങാനും കൈ കാണിച്ച് പെട്ടെന്ന് കൂട്ടിയത് കേട്ടോ. എനിക്ക് ഇവിടുത്തെ പെർമിറ്റ് ഇല്ല, അതാണ് ഇപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അറിഞ്ഞു നോക്കാം, വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു രാജ്യത്ത് വന്നിട്ട് ഇവിടെ ബൈക്ക് എടുത്ത് നമ്മൾ ഓടിക്കുന്നു. ഇത് ആദ്യത്തെ ആളൊന്നുമല്ല, പക്ഷെ ഒരു പക്ഷേ ശ്രീലങ്കയിൽ ചെയ്യുന്ന ആദ്യത്തെ മലയാളി ഞാനായിരിക്കും കേട്ടോ. അങ്ങനെ പറയണുള്ളൂ. വേറെ തമിഴ് ടീമൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വലിയ തെള്ളി മറിക്കാത്ത. ഒരു മാറ്റമില്ല കേട്ടോ, ഇന്ത്യയിലുള്ള പോലെയൊക്കെ തന്നെ. അങ്ങോട്ടോക്ക് എൻ്റെ പോന്നെ. ഇന്നലെ ഞാൻ സ്റ്റേ എടുത്തില്ലേ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ഇൻസ്റ്റോടെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് ഞാൻ അതിലുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ പറയുന്നുണ്ട്. സ്റ്റേയുടെ കേസ് 888 രൂപ കേട്ടോ. അതായത് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ഗൂഗിളിൽ ജസ്റ്റ് നമ്മളെ ഇന്ത്യൻ കറൻസി 888 രൂപ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഒരു 3000 രൂപയാണെന്ന് തോന്നുന്നു. എന്തോ അങ്ങനെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ, കറൻസി ഒന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കിയാൽ. ഇവർ എന്തോടെ കാണിക്കുന്നത്. പിന്നെ ബൈക്ക് റെന്റ് എല്ലാം കൂടെ ഇവിടുത്തെ കറൻസി അനുസരിച്ച് 24,000 രൂപയാണ് എനിക്കായത്. അതായത് നമ്മളെ ഇന്ത്യൻ മണി 6,800 സംതിങ് രൂപ. ഓക്കെ, 7,000 രൂപയ്ക്ക് അകത്ത് അത്രയാണ് ആയിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, അല്ലാതെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ട് ബ്രോ പറഞ്ഞില്ല എന്ന് കേൾക്കാതെ, അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കൂല, അല്ലാതെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് ഒരു സമയം ഒരു സൈഡിലോട്ടേ വണ്ടി പോകുള്ളൂ കേട്ടോ. അതാണ് സംഗതി. ഹൈ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ ലുക്ക്, എന്നാ അഴകിടാ. അയ്യോ, ആ ഗ്ലാസ്സിലങ്ങോട്ട് നോക്ക്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ മുഖം കാണാൻ. അത് എന്നെ ഇങ്ങനെ കാണാൻ ഏട്ടാ. അടിപൊളി കേട്ടോ. ഒരു രക്ഷയില്ല. വൻ പോളി സിറ്റി കേട്ടോ. വലിയ തിരക്കില്ല, ഇതാണ് നല്ലത്. നമുക്ക് ആസ്വദിച്ച് കാണുകയും ചെയ്യാം.
ആശ്രയിച്ച് വണ്ടി ഓടിക്കുക. എവിടെയാണ് ഓട്ടോമൊബൈൽ അസോസിയേഷൻ അസോസിയേഷൻ ഓഫ് സിലോൺ. കണ്ട, ഇവിടെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ബൈക്ക് അകത്ത് കയറ്റാൻ പോകുന്നത് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് ചോദിച്ചിട്ട് ഞാൻ അത് ക്ലിയർ ആക്കി തരാം കേട്ടോ, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ഹായ് അമ്മച്ചി, ദൈവമേ, പോലീസിന്റെ വായി തന്നെ ഒന്ന് ചാടി കൊടുത്ത. പാർക്കിംഗ് എന്തോന്നു പറഞ്ഞേ? അപ്പൊ എന്തായാലും കയറി അതൊന്ന് നോക്കട്ടെ. നോക്കിയിട്ട് അല്ലെങ്കിൽ ഞാനിപ്പോ ചെന്ന് സംശയം ചോദിച്ച പോലീസുകാരൻ്റെ കൂടെ നിങ്ങൾ ആലോചിച്ചു നോക്കാം. അതിനകത്ത് പോലീസുകാർ നിൽക്കുകയാണ്. ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ലഗേജ് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇലപിടിപ്പുള്ള ഒന്നുമില്ല. ഉണ്ട്. എൻ്റെ 2 ഷെഡി ഉണ്ട് അതിനകത്ത്. എൻ്റെ ലൈസൻസ് കിട്ടി കേട്ടോ. ലൈസൻസ് എന്ന് വെച്ചാൽ എനിക്ക് ശ്രീലങ്കയിൽ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടി. സംഭവം ഞാൻ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്. ഇതാണ് എൻ്റെ ലൈസൻസ് കേട്ടോ. അടിയിലിരിക്കുന്ന ഇന്ത്യൻ ലൈസൻസും മുകളിലിരിക്കുന്നത് നമ്മുടെ ശ്രീലങ്കൻ ലൈസൻസുമാണ്. അപ്പോൾ ഇത് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. വ്യക്തമായിട്ട് കേൾക്കണം. വീഡിയോ ദയവേത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും യൂസ് ആവും കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു രൂപം ഉണ്ടായിരുന്നു. അഴകനടാ. ഞാൻ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ടും ഫുഡ് നേരെ ചൊവ്വേ പോകുന്നില്ല. അച്ഛൻ വാങ്ങിച്ചെന്ന നട്ട്സിലാണ് അങ്ങനെ പോകുന്നത്. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചിട്ട് എന്തായാലും ഇനി അടുത്ത് ബാക്കി എന്തോ ഉള്ളൂ. ഇതിപ്പം വയറിളകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഇങ്ങോട്ട് നോക്ക്, കണ്ടോ? അപ്പോൾ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ നേരെ ഡംബിളാണ്. അത് മാത്രമേ ഉള്ളൂ ഇനി മൈൻഡിൽ. ഇപ്പം തന്നെ ഒരുപാട് വൈകി കേട്ടോ, സമയം ഒരുപാട് വൈകി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 595 അതായത് ശ്രീലങ്കൻ മണിയാണ്. ഞാൻ എൻ്റെ കറക്റ്റ് എമൗണ്ട് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്. അപ്പം ഞാൻ ഇവിടെ ചിലവായിട്ടുള്ള കുറച്ച് കാശ് ഞാൻ പറഞ്ഞുതരാം, അതെങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളതെന്ന്. എനിക്ക് 3629 രൂപയാണ് എനിക്ക് ഇന്ത്യൻ മണിയിൽ ചിലവായിട്ട്. അതായത് ഏകദേശം ഇവിടുത്തെ എമൗണ്ട് അനുസരിച്ച് 12645 രൂപ. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഞാൻ ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഞാൻ അത് ഫുൾ എമൗണ്ട് പറഞ്ഞുതരാം. ഞാനിപ്പോൾ പോണത് നിതുവാരി ലേക്ക് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഹോം സ്റ്റേ അല്ല, ഒരു ചെറിയൊരു, ഞാൻ നേരത്തെ താമസിച്ചില്ലേ, അത് വലിയൊരു സംഭവം, ഒരു ചെറിയ ഫാം ഹൗസ്, വലിയൊരു സംഭവം. അപ്പോൾ ഇന്നത്തെ റൈഡിൽ ഞാൻ എന്തായാലും ഗ്ലൗ ഇടണില്ല, അമ്മാതിരി ചൂടാണ് കേട്ടോ. അതുകൂടെ എടുത്ത് കയറ്റാൻ വയ്യ. എങ്ങനെയെങ്കിലും മഴ കടുപ്പിക്കുന്നതിന് മുന്നേ അവിടെ ഓടിയെത്തണം. നമുക്കിപ്പോൾ ലൈസൻസിന് അവിടെ വേണ്ടത് ഒരു ഫോട്ടോ, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ പാസ്പോർട്ട് കേട്ടോ. ഇത് പാസ്പോർട്ട് അവർ അങ്ങനെ ചോദിക്കില്ല, ജസ്റ്റ് പേര് മാത്രം അവർ നോക്കിയതിന് ശേഷം അവർ പാസ്പോർട്ട് പതിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. പിന്നെ വേറെ വലിയ ചാർജസ് കാര്യങ്ങളില്ല. നമ്മുടെ ഇന്ത്യൻ മണി അനുസരിച്ച് 2500 ആ റേഞ്ച് വരണുള്ളൂ. വലിയ എമൗണ്ട് വരണില്ല. പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരു 2000-നകത്ത് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചേട്ടാ. അങ്ങനെയാണ് എൻ്റെ അടുത്ത് 1-2 പേര് പറഞ്ഞത്. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് ഞാനും ഇറങ്ങിയത്. പക്ഷേ 2000-ന് മുകളിലോട്ട് പോയി. അതിനിപ്പോൾ എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ലൈസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വണ്ടി ഇവിടെ ഓടിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇനിയുള്ള ചിലവുകൾ കാര്യങ്ങളൊക്കെ ഇനി കുറച്ചൊന്ന് കഷ്ടിച്ച് നോക്കിയേ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചാലൊന്നും കുറച്ച് എമൗണ്ട് വ്യത്യാസം വന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഇങ്ങോട്ട് നോക്ക്, ഒരു രക്ഷയില്ലാത്ത ഭംഗി കേട്ടോ. എവിടെയോ സിംഗപ്പൂരാ മലേഷ്യ എവിടെ എത്തിയ ഒരു ഫീൽ. കാര്യം നമ്പർ പ്ലേറ്റും വണ്ടികളുടെ കളറും മൊത്തം ഒരു ആംബിയൻസിലോട്ട് മാറി കേട്ടോ. ഏകദേശം അതുപോലെ തന്നെ കാണാൻ. എന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയിട്ടില്ല, എന്നാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടല്ലേ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കാണാൻ അതുപോലെയാണ്. കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, നിങ്ങൾ തന്നെ നോക്ക്, ആ കാണാണ് ലോട്ടസ് ടവർ കേട്ടോ. നമുക്ക് അത് തുറന്നിരുന്നെങ്കിൽ നേരെ ചെന്നിറങ്ങണത് അതിനകത്തായിരുന്നു. പക്ഷെ എന്ത് ചെയ്യേ, കുഴപ്പമില്ല, നമുക്ക് എന്തായാലും നോക്കാം. തിരിച്ച് വരുമ്പം വി ക്യാൻ ട്രൈ. പിന്നെ ഒരു കാര്യം, ഇവിടുത്തെ സിഗ്നൽ കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ്. എപ്പോഴാണ് റെഡ് അടിക്കുന്നത് എന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ, സ്പോട്ടിലടിക്കും. ഒന്ന് ചെയ്യാം, ഇപ്പോൾ എടുത്ത് തന്നെ കളഞ്ഞത്. ഓക്കെ, ഇത് തന്നെ. നീ പൊളിയടാ, നീ അന്നയോടാ. ദൈവമേ ഇതെവിടെ പോണത്? ഇതിനകത്ത് കയറാൻ പോകുന്നു കേട്ടോ. എന്തായാലും നമ്മൾ പോവും, അത്ര തന്നെ. ഞാൻ എന്തായാലും ബൈക്കിൻ്റെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഒരു സർക്കിൾ കറങ്ങി അതിലേക്ക് പോകണം, അതാണ് റൂട്ട് കാണിക്കുന്നത് കേട്ടോ. പോലീസ് സെക്യൂരിറ്റി, അത് കാണാൻ എന്ത് ലുക്കല്ലേ. ഗൂഗിൾ മാപ്പ് വൻ ശോകമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഗൂഗിൾ മാപ്പ് വൻ ശോകമാണ്. ഇവിടേക്കോ ഇട്ട് കറക്കണുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ വെറുതെ കിടന്ന് കറങ്ങി. ഒരുപാട് ബിൽഡിങ്ങുകളുണ്ടോ, ഇത് പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. നമ്മളെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ കളർ പോലെയൊക്കെ ഇരിക്കണം കേട്ടോ. അത് പണിയും ചെയ്യുന്നുണ്ട് കേട്ടോ, പഴയ ബിൽഡിങ്ങിന് പണിയും ചെയ്യുന്നുണ്ട്. വാവ്,
പൈസ അങ്ങനെ പെട്രോൾ ബങ്കിൽ എത്തി കേട്ടോ. ഫുൾ ടാങ്ക്. ഓക്കെ, ഞാൻ എത്ര കൊടുത്ത? 2000, 2500, ടോട്ടൽ 2006. ആ ഓക്കെ ഓക്കെ താങ്ക് യു. എന്തൊക്കെ ആവണമെന്നോ. എന്തായാലും 2600 രൂപയ്ക്കാണ് പെട്രോൾ കയറിയത് കേട്ടോ. അപ്പം ബാക്കി ഇനി നമുക്ക് എന്തായാലും കണ്ടറിയാം വണ്ടി എത്ര ദൂരം ഓടണ് എന്നുള്ളത്. എനിക്ക് എന്നെ എടുത്തത് കുറച്ചൊന്ന് മൈലേജ് കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്താവണമെന്തോ ഒരു പിടിയില്ല. എന്തായാലും മുന്നോട്ട് തന്നെ പോവുകയാണ്. 145 കിലോമീറ്റർ ഉണ്ട്. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഓടി എത്തണം. 3.25 മണിക്കൂറാണ് കാണിക്കണത്. ഈ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ ഇമ്മണി പൊളിക്കും. നമുക്ക് ഈ സൈഡ് വരെ ഒന്ന് പോവാം. ഈ റോഡാണല്ലോ കാണിക്കണേ. എൻ്റെ പൊന്നെ, ആ വേട്ടാവളിയനെ നോക്കിയില്ലായിരുന്നെങ്കിൽ അവൻ എന്നെ എടുത്തുകൊണ്ട് പോയേനെ. എന്തോ പോക്കടാ പോണേ. ഗൂഗിളെ പണിയരല്. ഇവിടെ നിന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടോ. അതായത് ഈ ഒരു ടൗണിൽ നിന്ന് ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. ടൗൺ മീൻസ് സിറ്റി അല്ലേ, ഇത് അവരുടെ സിറ്റിയാണ്. എന്തായാലും ഭയങ്കര ഭംഗി കേട്ടോ, ഒരു രക്ഷയില്ല. കാണാൻ നല്ല രസമുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തമിഴ്നാട് വൈബൊക്കെ കാണും എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ കണ്ട ഇവിടുത്തെ വണ്ടി നിങ്ങൾ അങ്ങോട്ട് നോക്കി, ഇതൊക്കെ നമ്മളെ റോഡിൽ കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ടൊക്കെ ഇത് നിസ്സാൻ്റെ ഒരു കാറാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ അടുത്ത് ഇത് മാരുതി സുസുക്കിയുടെയാണ് കണ്ടോ. എല്ലാം വെറൈറ്റി സാധനങ്ങൾ നമ്മളവിടെ കണ്ടില്ല. ഇത് വാഗണർ പോലൊരു സാധനമാണ് കേട്ടോ, അതുപോലത്തെ ഒരു സംഭവം. എന്തായാലും കൊള്ളാം, അടിപൊളി കേട്ടോ. പഴയ മോഡൽ ബസ്. ഇവിടെ ഊബർ ഈറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ പഴയ ഊബർ ഈറ്റ്സ് ഇല്ലേ, അതിവിടെ ഉണ്ട്. ഓരോ നാട്ടിൽ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പോഴെപ്പോഴാ പറയണേ. എന്ത് സന്തോഷം എന്നറിയാം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ചെയ്യുമ്പോഴേ. അപ്പം പലരും ചോദിക്കും, ഇപ്പം ബന്ധുക്കൾ പോലും ചോദിക്കണം, ഇവനിങ്ങനെ കറങ്ങി നടക്കണതാണ് ഇഷ്ടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അറ്റ്ലീസ്റ്റ് ഇതിൽ ഈ ഒരു കാര്യത്തിൽ എന്തോരം എഫേർട്ട് ഇടണം. നിങ്ങൾ പറ. എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു രാജ്യമാണ്, അറിയാൻ പാടില്ലാത്ത രാജ്യം, അറിയാൻ പാടില്ലാത്ത ഭാഷ, അതുപോലെ ഇവിടെ വന്നൊരു ബൈക്ക് റെന്റ് എടുക്കണം. ഇതെല്ലാം നമ്മൾ ഇതിലിറങ്ങി പണിയെടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് അത് എന്താ പറയുക ഒന്ന് കോർത്തിണക്കി കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അത് അത്രയും എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആഗ്രഹത്തിൻ്റെ അടുത്ത് അത്രത്തോളം സിൻസിയറിറ്റി വയ്ക്കണോണ്ടല്ലേ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നും അല്ല, അത് എൻ്റെ സാമ്പത്തിക നില അനുസരിച്ചേ ഞാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് കടന്നതാണ്. പക്ഷെ ഞാനത് സ്വപ്നം കണ്ടു, എനിക്കത് അച്ചീവ് ചെയ്തെടുത്തേ പറ്റുള്ളൂ. ദൈവമേ, ലെഫ്റ്റ് തന്നെ. ഇത്ര നേരം വീള വെച്ച് അനങ്ങിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒതുങ്ങിയത്. അരേ പാട്ടിയമ്മ ക്യാ കർത്താ ഹേ. ഒരു രക്ഷയില്ലാത്ത സിറ്റി കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സിറ്റി. ഭയങ്കരമായിട്ട് തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. പിന്നെ കാണാൻ നമുക്കിങ്ങനെ അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിപ്പോ റോഡ് നോക്കണോ സ്ഥലം നോക്കണോ എന്നറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഞാൻ ഈ പോകുന്ന റൂട്ട് കണ്ടോ, ഇതാണ് പോകുന്ന റൂട്ട്. ഏകദേശം ശ്രീലങ്കയുടെ നെഞ്ചത്താണ് ഇന്നത്തെ സ്റ്റേ നോക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അതാണ്ട ഇത് സെൻട്രൽ പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ പോണ വഴിക്ക് ഒരു ചെറിയൊരു പണി പറ്റിയതാണ്ടാ. നല്ല ഹെവി മഴ, ഒരു രക്ഷയില്ല, അടിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. വണ്ടി ഫ്രണ്ട് നല്ല ലാഗ് ഉണ്ട് കേട്ടോ. എന്തോ ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. എന്തോ ചെറിയല്ല, അതിന്റെ കോൺസെപ്റ്റ് പോയെന്നാണ് തോന്നുന്നത്. ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പിന്നെ എന്തായാലും ഇനി മഴ ഒന്നും തോരാതെ ഒരു കാരണവശാലും പോകാനായിട്ട് പറ്റൂല. കറക്റ്റ് ഇനി ഇവിടുന്ന് 132 കിലോമീറ്റർ ഉണ്ട്. 5:39 അവിടെ എത്തുമെന്നാണ് കാണിക്കുന്നത്. പക്ഷെ അതിപ്പോ വണ്ടി ഓടിച്ചാലേ നടക്കുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ട് ഇതാണ്ടാ ഒരു രക്ഷയില്ല. അക്രമ മഴ കേട്ടോ. ഞാനേ കുറേ നേരമായിട്ട് മഴ തന്നെയാണെന്ന് പറഞ്ഞാൽ ചില്ലറ നനച്ചിലൊന്നുമല്ല നനഞ്ഞത്. നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. എനിക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണമെന്ന് തോന്നി. നമ്മൾ നോർമലി നമ്മുടെ കേരളത്തിൽ കാണൂലേ, അതേ സെയിം സംഗതി തന്നെയാണ് ഞാൻ കുറേ നേരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ കേരളം എങ്ങനെയാണോ അത് തന്നെയാണ്. ഇതിപ്പോൾ വേറൊരു രാജ്യത്തിലോട്ട് വന്നെന്നാൽ ഒന്നും ഒരു ഫീലും ഇല്ല. നോർമലി നമ്മൾ കേരളത്തിലോട്ട് വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണോ അത് തന്നെയാണ് സംഭവം. കാണുന്ന വിഷ്വലായിരുന്നാലും ശരി തന്നെ, ആൾക്കാരായിരുന്നാലും ശരി തന്നെ, ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ട് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ആൾക്കാരില്ലല്ലോ. പക്ഷെ ഈ കാണുന്ന ആ ഒരു വിഷ്വല് നിങ്ങൾ ഇങ്ങോട്ട് നോക്കുന്നത് നോർമലി ഞാനിപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഏത് ലൊക്കേഷൻ പറയാം,
കൊട്ടാരക്കര കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ പോകുന്ന സമയത്ത് നല്ലൊരു മഴ പെയ്താൽ എങ്ങനെ ഇരിക്കും? അത് ട്രിവാൻഡ്രത്ത് നിന്ന് ഉള്ളവരടുത്ത് പറഞ്ഞാണ് കേട്ടോ. അത് അല്ലെങ്കിൽ പോട്ടെ, വേറെ ഏതെങ്കിലും ജില്ലകളിലുള്ളവർക്ക് നിങ്ങൾക്ക് തോന്നിയില്ല നിങ്ങളൊരു നാട് കാണും പോലെ? നിങ്ങളിങ്ങോട്ട് നോക്കും, നമ്പർ പ്ലേറ്റും കുറേ വണ്ടികളും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻ അല്ലാതെ വേറെ പ്രത്യേകിച്ച് എന്തോന്നാണ് മാറ്റമുള്ളത്? എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, വെറുതെ പറഞ്ഞല്ല. കുറേ നേരമായിട്ട് ഞാൻ ഇത് തന്നെ കണ്ടോണ്ടിരിക്കണേ. ഞാനേ ഇപ്പോൾ ശരിക്കും നിൽക്കുന്ന ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂരില്ലേ, അതേ ഒരു സ്റ്റൈലുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാണ്, ഞാനത് കണ്ടിട്ടാണ് ഇവിടെ വണ്ടി ചവിട്ടിയ കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഞാൻ നനഞ്ഞ് തീരുമാനമായി. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇനി വൃത്തിയാക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. കംപ്ലീറ്റ് നനഞ്ഞ് ചളകുളമായിട്ടുണ്ടേ. ഷൂസ് ഒന്നും ഇനി ഇല്ല. ഇതൊന്നും ഇനി ഉണങ്ങുമെന്നും എനിക്കൊരു പിടിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിഷമിച്ച് വരായിരുന്നു. അപ്പോഴാണ് ഈ ഒരു വിഷ്വൽ ഇതെങ്ങനെ എൻ്റെ കണ്ണിൽ ഉടക്കിയത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്തിട്ട് നമുക്ക് പോകാമെന്ന്. എങ്ങനെയുണ്ട് സ്ഥലം? ഹെവി അല്ലേ? ഞാൻ എന്തായാലും ചൂസ് ചെയ്ത സ്ഥലം റോങ് ആയില്ല കേട്ടോ. ഭയങ്കര ഹാപ്പി. നമ്മൾ പ്ലാൻ മാത്രമേ വരച്ചുള്ളൂ, ബാക്കി പ്ലാൻ കംപ്ലീറ്റ് മുകളിലിരിക്കുന്ന പുള്ളിയാണ് വരയ്ക്കണത്. അപ്പോൾ ഞാൻ ഇത് ഇവിടെ വന്നപ്പം മഴ ആയിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ഈ ഒരു വിഷ്വൽ എടുക്കാനായിട്ട് പറ്റില്ലായിരുന്നു കേട്ടോ. ശരിക്കും വിഷമിച്ച് പോകുമായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു, എന്നെ പോലെ അല്ല കേട്ടോ. ഞാൻ കുറച്ച് റോങ് ആയിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. കാര്യം എനിക്ക് ഇരുട്ടുന്നതിന് മുന്നേ ആ സ്റ്റേയിലെത്തിയേ പറ്റുള്ളൂ. ഇത് കംപ്ലീറ്റ് വലിച്ചഴിച്ച് 1-2 തുണിയിൽ കഴുകാനുമുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് കഴുകി നേരത്തെ ഉണക്കാൻ വേണ്ടി വരണം. നമ്മളെ പോലെയുള്ള കൃത്യമാരുണ്ട് കേട്ടാ, അതെവിടെയും കാണും. കംപ്ലീറ്റ് റോങ്ങാ എനിക്കറിയാം, പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ ഇവരിൽ കണ്ട ഒരു പോസിറ്റീവായിട്ടൊരു കേസ് ഞാൻ പറയാം. ഓട്ടോറിക്ഷ അതുപോലെ ലോറി, അവർ രണ്ടുപേര് പോയിട്ട് ബാക്കി ഏത് വണ്ടിയായിരുന്നാലും ശരി റൈറ്റ് സൈഡിലോട്ട് കയറുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ഇട്ട് അതിനുശേഷം അവർ കയറുള്ളൂ കേട്ടോ. അതിന് അവിടെ നിന്ന് പറഞ്ഞതായിരുന്നാലും ശരി തന്നെ, അവർക്ക് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് കയറ്റി കൊണ്ടുവരുള്ളൂ. അതൊക്കെ നമ്മളെ കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് ഇതെന്തോന്നും ഇത് കൊട്ടാരോ? വേണ്ട കേട്ടാ, ഇത് പോകുന്ന വണ്ടി കേട്ടാ. ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തോന്നിയ ദിവസമാണ്. അല്ലെങ്കിൽ മര്യാദക്ക് വേണ്ട, ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ മര്യാദ. ഇവിടെ നേരത്തെ മഴ പെയ്ത് പോയേക്കാണ് കേട്ടോ. അതുകൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ കരഞ്ഞും കൊണ്ട് വണ്ടി ഓട്ടിക്കേണ്ടി വന്നേനെ. എനിക്കാണെങ്കിൽ തണുത്ത് പണ്ടാരടങ്ങിയിട്ട് വയ്യ. അമ്മച്ചി ഭയങ്കരമായിട്ട് നടക്കണം കേട്ടാ. 22 കിലോമീറ്റർ. ദൈവമേ, അനങ്ങളില്ലേ? കിലോമീറ്റർ ഒന്നും അനങ്ങളില്ല. തണുത്താണെങ്കിൽ ഫ്രീസായി, മൊത്തം ഫ്രീസായി. നിദ്വാരി റൂം ഓക്കെ. അങ്ങോട്ടാണല്ലോ കാണിക്കണേ. ദിസ് ഈസ് ദ ഹോം സ്റ്റേ, നിദ്വാരി ലേക്ക് ഹോം സ്റ്റേ. ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ പറഞ്ഞേ? ഇതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് എനിക്ക് കേട്ടാ. കാര്യം അറിയുക കാണിക്കണേ. അയ്യോ, പക്ഷെ അത് കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നല്ലോ. ഇതല്ലേ? അവൻ പറ്റിച്ചാണ് എടാ, തെണ്ടിര മോനെ. അവൻ ചിരിച്ചുകൊണ്ട് പോണ്ടാ.
ഇതിപ്പോൾ ഇവിടെ ആണോന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം കേട്ടോ. അവർ റോങ് ആണ് കാണിച്ചതെന്നെങ്കിൽ അവൻ വെറും ചെറ്റ. ശ്രീലങ്ക പുളത്തെ ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നി, ഇത് വൻ സെറ്റപ്പ് ആണല്ലോ. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഹോം സ്റ്റേ റൂം ഇത് തന്നെ, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഇതുപോലെ തന്നെ കാണാൻ. അത് തന്നെ, ഇത് തന്നെ സാധനം, ഇത് തന്നെ. എനിക്ക് തെറ്റില്ല. തോക്കം കണ്ടൊരാൾ വരണുണ്ട്. തോക്കല്ലേ? ഹലോ, ഹായ്, ഐ എം ഫ്രം ഇന്ത്യ. India. Already I seen in a video about your homestay. Yeah. Come in the side. I will. Okay. എടാ മോനെ, പൊളി സ്ഥലം. എൻ്റെ പൊന്നെ, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ കേട്ടാ. ഞാനിത് പകല് നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണേണ്ട സ്ഥലം അത്രയ്ക്ക് പൊളിയാട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ വീട്ടിൻ്റെ അവിടെ ഇതുപോലെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ. അയ്യോ, ഓക്കെ, താങ്ക് യു. നമുക്ക് നമ്മുടെ ബൈക്ക് ഏത് തന്നെ ആയാലും, ഇനി റെൻ്റ് എടുക്കണമായിരുന്നാലും ശരി, എന്നെ സേഫായിട്ടിരിക്കണേലും നമുക്കിഷ്ടം. Yeah, I'm already taking some videos. Yeah, okay, double okay. ഞാനങ്ങനെ റൂമിലെത്തി. അടിപൊളി റൂം കേട്ടോ, ഒരു രക്ഷയില്ല. ഇതെങ്ങോട്ടോ കണ്ട, നല്ല പൊളി റൂം. ഇത് കണ്ട, ഇത് എൻ്റെ ലഗേജ് കംപ്ലീറ്റ് ഞാൻ പൊളിച്ചിട്ടേക്കണം. ഞാൻ ഈ റൂം കാണാനല്ല ഭംഗി, ഇവിടുത്തെ പുറത്തുള്ള വിഷ്വൽ കാണാനാണ് ഭംഗി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട്, ഹെവിയല്ലേ? ബൈക്കിനെ ഞാൻ അവിടെ വെച്ചേട്ടാ. ഞാൻ രാവിലെ ഇത് ഫുള്ള് കാണിച്ചു തരാം. ഇതൊരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ്, അതായത് ഒരു ഫാമിലി നടത്തുന്ന ഒരു ഹോം സ്റ്റേ ആണ്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇതുകൊണ്ട് യൂസേ വരുള്ളൂ. എനിക്ക് സത്യം പറയാൻ ഞാൻ ₹1 പ്രൊമോഷനും ഇവിടെ ചെയ്യുന്നില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇതിപ്പോൾ രാത്രിയായിട്ട് നിങ്ങൾക്ക് വലിയ വിഷ്വൽ കറക്റ്റ് കിട്ടണമെന്നില്ല. ഇത് ഇങ്ങോട്ട് നോക്കുക, കണ്ടോ. എന്തായാലും രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രാത്രി കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വൈബ് കറക്റ്റായിട്ട് കിട്ടില്ല. പക്ഷേ നിങ്ങളിവിടെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു സുഖം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം ഞാൻ അവിടെ നിന്ന് ഇത്രയും ദൂരം വന്നത് ഇങ്ങനൊരു ഹോം സ്റ്റേ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് മനസ്സിൽ ലക്ഷ്യമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പാളിപ്പോല് ദൈവമേ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ച് വന്ന് കയറിയതാണ്. അപ്പം അവിടെ വന്ന് ഒരാളുടെ അടുത്ത് വഴി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ നേരെ വിട്ടോളാം, ഇവിടെ ഉണ്ടല്ലോ എന്നാണ് ഇങ്ങനെയുള്ളവന്മാർ. അത് കാര്യം കണ്ട എല്ലാ നാട്ടിലും കാണും. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഇനി അടുത്ത വരുന്ന വീഡിയോസിൽ കാണിക്കാം. ഞാൻ ഇനി എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം, എങ്ങനെ പോകാൻ പറ്റും, എത്രയാണെന്നുള്ളത്. പിന്നെ ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത് നമ്മളെ നാട്ടിൽ 800 സംതിങ് ആണ്. ഞാനൊരു 1000 വെച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതായത് നമ്മൾ പുറത്ത് ഒരു രാജ്യത്തിലോട്ട് പോയില്ലേ, അപ്പം 1000 രൂപ മിനിമം ആവും എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ 800 രൂപയാണ് റൂമിന് വരുന്നത്. അപ്പോൾ അതുകൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫുഡ് കൊണ്ടുവന്ന്, രാവിലെ ഫുഡുണ്ട്. അവർ നല്ലൊരു കമ്പനി ഉള്ള ആൾ കേട്ടോ. അതായത് എങ്ങനെ പറയാം, നല്ലൊരു മനുഷ്യൻ, അതേ പറയാൻ പറ്റുള്ളൂ. എന്നെ അറിയാതെ എന്ന് വെച്ചാൽ എല്ലായിടത്തും എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു. പക്ഷേ പുള്ളി എൻ്റെ അടുത്ത് പാസ്പോർട്ട് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഓക്കെ, കേരള ഇങ്ങനെ. അതായത് ഇവിടെ മലയാളികൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അതായത് ബൈക്കേഴ്സ് അല്ലാതെ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പണ്ടൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചത്. പിന്നെ ബൈക്ക് എന്തായാലും സേഫായിട്ട് അവിടെ വയ്ക്കാനായിട്ട് പറ്റി. ഇനി ഒന്ന് ലോക്ക് ചെയ്ത് വയ്ക്കണം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതിനകത്തിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണ്. മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഇതിൻ്റെ ഈ സ്റ്റേയും ബാക്കി കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഞാൻ എത്തിച്ചേരാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി എന്നാൽ.